നമസ്കാരം. സമുദ്ര വിഷൻ വാർത്തകളിലേക്ക് സ്വാഗതം. അധിനിവേശത്തിന്റെ ഏഴാം ദിനത്തിലും റഷ്യ ആക്രമണം തുടരുകയാണ്. റഷ്യ യുക്രൈൻ യുദ്ധം 7 ദിനങ്ങൾ പിന്നിടുമ്പോൾ യുക്രൈനുമേലുള്ള റഷ്യയുടെ ആക്രമണം കൂടുതൽ രൂക്ഷമാകുന്നു. കീവ് നഗരത്തെ റഷ്യൻ സേന വളഞ്ഞിരിക്കുകയാണ്. യുദ്ധഭൂമിയിൽ നിന്നും കൂട്ടപ്പാലായനം തുടരുന്നു. യുക്രൈനിൽ കൊല്ലപ്പെട്ട ഇന്ത്യൻ വിദ്യാർത്ഥി നവീന്റെ മൃതദേഹം നാട്ടിലെത്തിക്കുമെന്ന് ഇന്ത്യൻ വിദേശകാര്യ വകുപ്പ് അറിയിച്ചു. കോൺഗ്രസിൽ വീണ്ടും ഗ്രൂപ്പ് പോര്. പുനഃസംഘടനാ ഹൈക്കമാൻഡ് തടഞ്ഞു. കടുത്ത അഭിപ്രായ വ്യത്യാസത്തെ തുടർന്ന് കോൺഗ്രസ് പുനഃസംഘടന തൽക്കാലം നിർത്തിവച്ചു. DCC ഭാരവാഹികൾ, ബ്ലോക്ക് പ്രസിഡന്റുമാർ എന്നീ സ്ഥാനങ്ങളിലേക്കുള്ള പട്ടിക KPCC പ്രസിഡന്റ് കെ സുധാകരൻ ഏകദേശം തയ്യാറാക്കിയിരുന്നു. ഇത് പ്രഖ്യാപിക്കാനിരിക്കെയാണ് പുനഃസംഘടന പാർട്ടി ഹൈക്കമാൻഡ് തടഞ്ഞത്. ACC ജനറൽ സെക്രട്ടറി താരിഖ് അൻവർ കെ സുധാകരനെ വിളിച്ച് ഇത് സംബന്ധിച്ച നിർദ്ദേശം നൽകുകയായിരുന്നു. പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ കരാർ നിയമനങ്ങൾ അവസാനിപ്പിക്കണമെന്ന് CPI. പാരിപ്പള്ളി ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ കരാർ നിയമനങ്ങൾ അവസാനിപ്പിച്ച് സ്ഥിര നിയമനങ്ങൾ നടത്തണമെന്ന് CPI പാരിപ്പള്ളി ടൗൺ ബ്രാഞ്ച് സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. ദേശീയപാത 66 വികസനം എല്ലായിടത്തും നിർമ്മാണ കരാറായി. ദേശീയപാത 6 വരിയാക്കുന്നതിൻ്റെ ഭാഗമായ കരാർ നടപടികൾ പൂർത്തിയായതോടെ പാത വികസനത്തിന് ഇനി വേഗം ഏറുകയാണ്. സ്ഥലമേറ്റെടുപ്പ് മാർച്ച് 15 പൂർത്തിയാക്കി മുഴുവൻ രേഖകളും ദേശീയപാത അതോറിറ്റിക്ക് കൈമാറാനാണ് മുഖ്യമന്ത്രി കളക്ടർമാർക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. കഴക്കൂട്ടം കടമ്പാട്ടുകോണം റീച്ചിൻ്റെ ചുമതല കൊച്ചി ആസ്ഥാനമായുള്ള RDS എന്ന കമ്പനിക്കാണ്. 795 കോടി രൂപയുടേതാണ് കരാർ. കഴക്കൂട്ടം പാത ഓഗസ്റ്റിന് മുന്നേ പൂർത്തിയാകും. അമൽ നീരത് സംവിധാനം ചെയ്ത മമ്മൂട്ടി ചിത്രമായ ഭീഷ്മപർവം നാളെ മുതൽ തിയേറ്ററുകളിൽ എത്തുകയാണ്. SFI സംസ്ഥാന സമ്മേളനം പെരിന്തൽമണ്ണയിൽ. ഇത്തവണത്തെ SFI സംസ്ഥാന സമ്മേളനം ഏപ്രിൽ അവസാനം പെരിന്തൽമണ്ണയിൽ വച്ച് നടക്കും. സംഘാടക സമിതി രൂപവൽക്കരണം മാർച്ച് 10. കോവിഡ് നിയന്ത്രണങ്ങൾ ഇല്ലാത്തതിനാൽ വിപുലമായ സമ്മേളനമാണ് നടത്തുവാൻ പദ്ധതിയിട്ടിരിക്കുന്നത്. കായികരംഗത്ത് റഷ്യ ഒറ്റപ്പെടുന്നു. റഷ്യയ്ക്ക് വിലക്കേർപ്പെടുത്തി ബാഡ്മിൻ്റൺ, നീന്തൽ, വോളിബോൾ ഫെഡറേഷനുകൾ. ഓഗസ്റ്റിൽ തുടങ്ങാനിരിക്കുന്ന ലോക വോളിബോൾ ചാമ്പ്യൻഷിപ്പിൻ്റെ ആതിഥേയാവകാശം റഷ്യയിൽ നിന്നും എടുത്തുമാറ്റി. റഷ്യയുടെ യുക്രൈൻ അധിനിവേശത്തിൽ പ്രതിഷേധിച്ചാണിതെന്ന് അന്താരാഷ്ട്ര വോളിബോൾ ഫെഡറേഷൻ അറിയിച്ചു. വാർത്തകൾ അവസാനിക്കുന്നു.